യൂട്യൂബിന് വിട. സൂര്യയിലെ എല്ലാ പരമ്പരകളും സംരക്ഷണത്തിന് ശേഷം തികച്ചും സൗജന്യമായി സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കണ്ടാസ്വദിക്കാം നിങ്ങളുടെ പ്രിയ പരമ്പരകൾ. എനിക്ക് മാപ്പ് തരണം. ഞാൻ ആജുവേട്ടനെ ഈ അവസ്ഥയ്ക്ക് കാരണം. ആജുവേട്ടനെ ഞാൻ കാണാൻ വരാൻ പാടില്ലായിരുന്നു. ഞാൻ കാലി തൊട്ട് മാപ്പ് ചോദിക്കാം. പൊറുക്കണോ എന്നോട്? പൂജ, താൻ കരഞ്ഞാൽ ഞാനും കരഞ്ഞു പോവും. എന്നെ കരയിക്കണോ? ദിവസങ്ങൾ കാത്തിരുന്നൊരു കൂടിക്കാഴ്ച, കരയാതെ ആദ്യം തന്നെ ഞാനൊന്ന് കണ്ണു നിറയെ കണ്ടോട്ടെ. നിന്റെ ഈ കണ്ണും നെറ്റിയും മുഖമൊക്കെ ഞാൻ മനസ്സിൽ കയറ്റി കഴിഞ്ഞു. ഇനി കുറേ ദിവസങ്ങൾ എന്നെ ജീവിപ്പിക്കാൻ തന്നെ കണ്ട ഈ ഓർമ്മ മാത്രം മതി. എന്റെ മോളെന്ത് പറയുന്നു? അല്ലെങ്കിൽ വേണ്ട, മോളെ കുറിച്ച് പറയണ്ട, ഞാനും കരയും. അജുവേട്ട, ഞാൻ പറഞ്ഞിട്ട അജുവേട്ടൻ അവളുടെ കേസ് ഏറ്റെടുത്തത്. കേസ് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അജുവേട്ടൻ ഒഴിവാക്കിയതായിരുന്നില്ലേ? പക്ഷെ ഞാൻ നിർബന്ധിച്ചു, എല്ലാം ഞാനായിട്ട് തന്നെ തുടങ്ങി വെച്ചു. പൂജ, പൂജ അല്ല, താൻ എന്നോട് എന്ത് പറയുന്നതും എന്ത് ചെയ്യുന്നതും ഒക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാ. അല്ലാതെ ദ്രോഹം പറഞ്ഞത് കരുതിയല്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കണമായിരുന്നു, അത്രേ ഉള്ളൂ. അജുവേട്ടാ, ഞാൻ ശപഥം ചെയ്ത് കഴിഞ്ഞു. അജുവേട്ടനെ ചതിച്ചവരെ ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പാ. എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാ. കുറച്ചു മുമ്പ് കിരൺ വന്നിരുന്നു, അവനും പറഞ്ഞു ഇതിനൊക്കെ പുറകിലെ ശക്തികളെ പുറത്തു കൊണ്ടുവരുമെന്ന്. എസ് പി സാറും അച്ഛനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്, അവരുടെ ശ്രമങ്ങള് വിജയിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ അജുവേട്ട, ഞാൻ ജയിക്കും. ഞാൻ അജുവേട്ടനെ പുറത്തു കൊണ്ടുവരും. ഞാനായിട്ട് ചെയ്ത കുറ്റങ്ങളല്ലേ അജുവേട്ടനെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അപ്പോ ഞാനായിട്ട് തന്നെ അജുവേട്ടനെ പുറത്തിറക്കുകയും ചെയ്യും. വീണ്ടും അങ്ങനെ പറയല്ലേ പൂജ, നമുക്ക് താനായിട്ടൊന്നും ചെയ്തിട്ടില്ല. തിരിച്ച് തന്നോട് ഞാൻ കാണിച്ചതിന്റെ ഫലമേ അനുഭവിക്കുന്നുള്ളൂ. അന്ന് രാധമ്മക്ക് രക്തം കൊടുക്കാൻ പോയതിന് വീട്ടിലെല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ തന്നെ അപമാനിച്ചു. സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. എന്തൊക്കെയാ ഞാനെന്ന് വിളിച്ചു പറഞ്ഞു. എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഇങ്ങനൊന്നും പറയല്ലേ. എടോ, അത് സത്യമാണ് പൂജ. തനിക്കൊരു തനിക്കൊരു ശക്തിയുണ്ട്, എന്റെ താലിയുടെ ശക്തി. ആ താലിയുടെ ശക്തിയാണത്. ആ താലിക്ക് വേദനിച്ചാൽ വേദനിപ്പിക്കുന്നവർ അനുഭവിക്കും. ഞാനിപ്പോ അതാ അനുഭവിക്കുന്നത്. അച്ചുവേട്ടൻ പറഞ്ഞത് സത്യ. ഈ താലിക്കൊരു ശക്തിയുണ്ട്. ഈ താലിയുടെ ശക്തി കൊണ്ട് ഞാൻ അച്ചുവേട്ടനെ പുറത്തിറക്കും. നോക്ക്, ഇവിടെ ഈ അഴികൾക്ക് ഇപ്പുറത്ത് നിന്ന് ഞാൻ ശപഥം ചെയ്യാം, ഞാൻ എന്റെ അച്ചുവേട്ടനെ പുറത്തിറക്കും. ഞാൻ പോലീസൊന്നുമല്ല, എന്റെ കൂടെ ആൾക്കാരും ഇല്ല, ആയുധമൊന്നും കയ്യിലും ഇല്ല. പക്ഷെ ഞാൻ അച്ചുവേട്ടനെ പുറത്തിറക്കിയിരിക്കും. അതിനൊക്കെ ശക്തിയായി ഇത് മതി. അജുവേട്ടൻ എന്റെ കഴുത്തി കെട്ടിത്തന്നില്ലേ ഈ താലി, ഇത് മാത്രം മതി.
സ്നേഹയെങ്കിലും പുറത്തുണ്ട്. അവരിങ്ങോട്ട് വന്നില്ല. നേരത്തെ അവരുടെ മുന്നിൽ ഞാൻ തകർന്നിരിക്കുകയായിരുന്നു. പക്ഷെ അജ്വേട്ടനെ താലിയെ കുറിച്ച് പറഞ്ഞില്ലേ? അറിയാതൊരു ബലം കിട്ടിയിരിക്കുന്നു. എന്റെ ഭയമൊക്കെ മാറി, കണ്ണീരും പോയി. മതി, താൻ കരയില്ലെന്ന് അറിഞ്ഞാ മതി, എനിക്ക് സമാധാനമാവും. ഏതെങ്കിലും സമയത്ത് കരഞ്ഞു പോകേണ്ടി വന്നാലും ഞാൻ അജ്വേട്ടനെ തന്ന വാക്ക് ഓർമ്മിക്കും. എന്റെ കണ്ണീര് ഞാൻ നിയന്ത്രിക്കും. അമ്മയച്ചമ്മക്ക് എന്ന് പറയുന്നു? അവരജ്വേട്ടനെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു, പക്ഷെ ഞാൻ തടഞ്ഞു. അജ്വേട്ടനെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. മതി, സമയമായി. Ugh.